Hello dear friends, this is a DME model exam for you. DME SIC Railway and coming exam nursing questions. I will give you some minutes for every questions. I will read question and options, and you can take a pen and paper. Please share this video to your friends. So namukku thodangam. First question: World Breastfeeding Week is celebrated in the first week of options January, April, August, December. Next question: The three domains of educational objectives according to Bloom's taxonomy of educational objectives. Options: cognitive, affective, psychomotor. Behavioral, mechanical, emotional, psychomotor, behavioral, comparative, affective, descriptive, comprehensive. Next question: A code of accepted behavior based on morals. Options: ethics, conduct, standard, etiquette. Next question: The statement of predicted relationship between two or more variables. Options: assumptions, hypothesis, theory, construct. Next question: A condition of generalized ill health and malnutrition marked by weakness and emaciation. Options: anorexia, cachexia, obesity, bulimia. Next question: The reference value for a glucose challenge test. Options: 130 to 140 milligram per deciliter, 110 to 120 milligram per deciliter, 150 to 160 milligram per deciliter, 170 to 180 milligram per deciliter. Next question: According to WHO analgesic ladder, use of adjuvant is indicated for the management of options: mild pain, mild to moderate pain, moderate to severe pain, all levels of pain. Next question: Cretinism is caused by the congenital deficiency of options: thyroid hormone, parathormone, antidiuretic hormone, adrenaline. Next question: Bangalore method is a method of options: excreta disposal, waste disposal, water purification, vector control. Next question: The behavioral objective model of curriculum was developed by options: Ralph Taylor, Lawrence Stenhouse, John Dewey, Hayward Joyce. Now
now we are going to discuss the answers. നമുക്ക് ആൻസർ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ദ വേൾഡ് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക് ഈസ് സെലിബ്രേറ്റഡ് ഇൻ ദ ഫസ്റ്റ് വീക്ക് ഓഫ്. കറക്റ്റ് ആൻസർ ഓഗസ്റ്റ് ആണ്. ഓഗസ്റ്റിലാണ്, ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ആണ് വേൾഡ് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക്. വേൾഡ് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക് ഈസ് എൻ ആനുവൽ സെലിബ്രേഷൻ വിച്ച് ഈസ് ഹെൽഡ് എവറി ഇയർ ഫ്രം 1 to 7 ഓഗസ്റ്റ്. ഡോണ്ട് ഫോർഗെറ്റ് 1 to 7 ഓഗസ്റ്റ് ഇൻ മോർ ദാൻ 120 കൺട്രീസ്. 120 കൺട്രീസിൽ ഓഗസ്റ്റ് 1 to 7 വരെ ഉള്ളതാണ് വേൾഡ് ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ദ ത്രീ ഡൊമൈൻസ് ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് അക്കോർഡിംഗ് ടു ബ്ലൂംസ് ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ്. കറക്റ്റ് ആൻസർ ഈസ് കോഗ്നിറ്റീവ്, അഫക്റ്റീവ്, സൈക്കോമോട്ടോർ. അത് മൂന്നുമാണ് ബ്ലൂംസ് ടാക്സോണമിയിലുള്ള എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്. കോഗ്നിറ്റീവ്, അഫക്റ്റീവ് ആൻഡ് സൈക്കോമോട്ടോർ. കോഗ്നിറ്റീവ് ഈസ് ദ മോസ്റ്റ് കോമൺലി യൂസ്ഡ് ഡൊമൈൻ. വിച്ച് ഇസ് ദ മോസ്റ്റ് കോമൺലി യൂസ്ഡ് ഡൊമൈൻ എന്ന് ക്വസ്റ്റ്യൻ വന്നാൽ കോഗ്നിറ്റീവ് ആണ്. ഇറ്റ് ഡീൽസ് വിത്ത് ദ ഇന്റലക്ച്വൽ സൈഡ് ഓഫ് ലേണിംഗ്. കോഗ്നിറ്റീവ് ഡീൽസ് വിത്ത് ദ ഇന്റലക്ച്വൽ സൈഡ് ഓഫ് ലേണിംഗ്. Then affective, this domain includes objectives relating to interest, attitude and values. Affective means emotional level ആണ് ഉള്ളതാണ്, relating to interest, attitude and values. So affective എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇൻട്രസ്റ്റ്, ആറ്റിറ്റ്യൂഡ് ആൻഡ് വാല്യൂസ്. സൈക്കോമോട്ടോർ, ദിസ് ഡൊമൈൻ ഫോക്കസ് ഓൺ മോട്ടോർ സ്കിൽസ് ആൻഡ് ആക്ഷൻസ് ദാറ്റ് റിക്വയർ ഫിസിക്കൽ കോർഡിനേഷൻ. സൈക്കോമോട്ടോർ സ്കിൽസ് ആണ് ആൻഡ് റിക്വയർ ഫിസിക്കൽ കോർഡിനേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എ കോഡ് ഓഫ് ആക്സെപ്റ്റഡ് ബിഹേവിയർ ബേസ്ഡ് ഓൺ മോറൽസ്. കറക്റ്റ് ആൻസർ എറ്റിക്വേറ്റ് ആണ്. എ കോഡ് ഓഫ് ആക്സെപ്റ്റഡ് ബിഹേവിയർ ബേസ്ഡ് ഓൺ മോറൽസ്. എറ്റിക്വേറ്റ്, എറ്റിക്വേറ്റ് ഈസ് എ കോഡ് ഓഫ് ഗുഡ് മാനേഴ്സ് ദാറ്റ് എ നേഴ്സ് ഷുഡ് ഫോളോ. എറ്റിക്വേറ്റ് ഈസ് എ കോഡ് ഓഫ് ഗുഡ് മാനേഴ്സ് ദാറ്റ് എ നേഴ്സ് ഷുഡ് ഫോളോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ സ്റ്റേറ്റ്മെന്റ് ഓഫ് പ്രെഡിക്റ്റഡ് റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ടു ഓർ മോർ വേരിയബിൾസ്. ദാറ്റ് ഈസ് ഹൈപ്പോത്തസിസ്. The statement of predicted relationship between two or more variables, that is hypothesis. Next question, a condition of generalized ill health and malnutrition marked by weakness and emaciation. Correct answer is cachexia. Cachexia is a condition of generalized ill health and malnutrition marked by weakness and emaciation. Cachexia, a general state of ill health involving marked weight loss and muscle loss. Wasting syndrome is often a sign of disease such as cancer, AIDS, heart failure or advanced chronic obstructive pulmonary disease. സാധാരണ ഉണ്ടാകുന്ന വേസ്റ്റിംഗ് സിൻഡ്രം, വെയിറ്റ് ലോസ് അല്ലെങ്കിൽ മസിൽ ലോസ് ഒക്കെ ക്യാൻസർ കേസുകളിൽ, ഫോർത്ത് സ്റ്റേജ് ഓഫ് ക്യാൻസർ അല്ലെങ്കിൽ എയ്ഡ്സ്, ഹാർട്ട് ഫെയിലിയർ, സി ഒ പി ഡി കണ്ടീഷനിലൊക്കെ കാണാറുള്ളതാണ്. So next, sixth question, the reference value for a glucose challenge test, that is 130 to 140 milligram per deciliter. 130 to 140 milligram per deciliter is the reference value for glucose challenge test. The glucose challenge test is done in two steps. First, you drink a sugary solution. 1 hour later, your blood sugar level is measured. The results of the glucose challenge test indicate whether you might have gestational diabetes. നിങ്ങളൊരു ഷുഗറി സൊല്യൂഷൻ കുടിക്കണം, അതിനുശേഷം 1 മണിക്കൂറിന് ശേഷം നിങ്ങളുടെ ഷുഗർ ലെവൽ മെഷർ ചെയ്യും. സാധാരണ ജസ്റ്റേഷണൽ ഡയബറ്റീസ്, പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഡയബറ്റീസ് ആണ് ജസ്റ്റേഷണൽ ഡയബറ്റീസ്. ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഉണ്ടോ എന്ന് നമുക്കറിയാനാണ് ഗ്ലൂക്കോസ് ചലഞ്ച് ടെസ്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അക്കോർഡിംഗ് ടു WHO അനാൾജസിക് ലാഡർ, യൂസ് ഓഫ് അഡ്ജുവൻറ് ഈസ് ഇൻഡിക്കേറ്റഡ് ഫോർ ദ മാനേജ്മെന്റ് ഓഫ് ഓൾ ലെവൽസ് ഓഫ് പെയിൻ. WHO അനാൾജസിക് ലാഡറിൽ അഡ്ജുവൻ്റ് ആയിട്ട്, യൂസ് ഓഫ് അഡ്ജുവൻ്റ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി നോൺ സ്റ്റെറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് ആണ്. അസറ്റാമിനോഫൻ അതും വരുന്നുണ്ട്, അതുപോലെ നോൺ സ്റ്റെറോയിഡ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് ആണ് ദാറ്റ് വിൽ യൂസ് ഫോർ ഓൾ ലെവൽസ് ഓഫ് പെയിൻ. WHO അനാൾജസിക് ലാഡറിൽ അഡ്ജുവൻ്റ് ഈസ് ഇൻഡിക്കേറ്റഡ് ഫോർ ദ മാനേജ്മെന്റ് ഓഫ് ഓൾ ലെവൽസ് ഓഫ് പെയിൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്രിട്ടിനിസം ഈസ് കോസ്ഡ് ബൈ ദ കൺജനിറ്റൽ ഡെഫിഷ്യൻസി ഓഫ് തൈറോയിഡ് ഹോർമോൺ. തൈറോയിഡ് ഹോർമോൺ ഡെഫിഷ്യൻസി മൂലമാണ് ക്രിട്ടിനിസം ഉണ്ടാകുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബാംഗ്ലൂർ മെത്തേഡ് ഈസ് എ മെത്തേഡ് ഓഫ് വേസ്റ്റ് ഡിസ്പോസൽ. ബാംഗ്ലൂർ മെത്തേഡ് ഈസ് എ മെത്തേഡ് ഓഫ് വേസ്റ്റ് ഡിസ്പോസൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ ബിഹേവിയറൽ ഒബ്ജക്റ്റീവ് മോഡൽ ഓഫ് കരിക്കുലം വാസ് ഡെവലപ്ഡ് ബൈ ഓപ്ഷൻസ്. കറക്റ്റ് ആൻസർ റാൾഫ് ടൈലർ. The behavioral objective model of curriculum was developed by Ralph Taylor. So, thank you for watching this video.
സോ ദിസ് ടൈപ്പ് ഓഫ് വീഡിയോ യു ക്യാൻ ഇൻക്ലൂഡ് വൺസ് ഇൻ എവറി വീക്ക്. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഒരു നമ്മൾ പഠിച്ച ക്വസ്റ്റ്യനിൽ നിന്നൊക്കെ ഉള്ള ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് പോകാം. അത് നിങ്ങൾക്ക് ഇനിയുള്ള ഏത് എക്സാമിനും, നേഴ്സിംഗ് എക്സാമിനും വളരെ യൂസ്ഫുൾ ആയിരിക്കും. പ്ലീസ് ഷെയർ ദിസ് വീഡിയോ ടു യുവർ ഫ്രണ്ട്സ് ആൻഡ് പ്ലീസ് ഗിവ് മീ എ ലൈക്ക്. താങ്ക് യു.